നമസ്കാരം. ക്ഷമ വലിയൊരു ആയുധമാണ്. ക്ഷമിക്കാൻ തയ്യാറുണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാം. നമ്മൾ എത്രത്തോളമാണ് ക്ഷമിക്കേണ്ടത്? നമുക്കൊരു ഉദാഹരണം നോക്കാം. ഇത് കരോളി തക്കാക്ക് ഹംഗറിക്കാരനാണ്. ഹംഗേറിയൻ ആർമിയിലെ ഷാർപ്പ് ഷൂട്ടറാണ് കരോളി തക്കാക്സ്. അതുകൊണ്ട് തന്നെ ഹംഗറിക്കാർക്ക് വലിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. വരാൻ പോകുന്ന 1940 ഒളിമ്പിക്സിൽ എന്തായാലും കരോളി തക്കാക്സിലൂടെ പിസ്റ്റൾ ഷൂട്ടിങ്ങിൽ ഞങ്ങൾക്കൊരു സ്വർണം ലഭിക്കും എന്നുള്ള വലിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു ഹംഗറിക്കാർക്ക്. 1938 അവസാനത്തോടുകൂടി ഒളിമ്പിക്സിന് വേണ്ടിയിട്ടുള്ള പരിശീലനങ്ങളെല്ലാം ആരംഭിച്ചു. ആ സമയത്ത് ഒരു ദിവസം മിലിറ്ററി ക്യാമ്പിൽ പെട്ടെന്നൊരു ഗ്രനേഡ് പൊട്ടിത്തെറിച്ചുകൊണ്ട് കരോളി തക്കാക്സിന് മാരകമായ പരിക്കുകളേറ്റു. ഉടനെ തന്നെ അദ്ദേഹത്തെ ഹോസ്പിറ്റലൈസ് ചെയ്തു. നീണ്ട പരിചരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ വലത് കൈ പൂർണ്ണമായും തകർന്നിരുന്നു. ആ വലത് കൈ മുറിച്ചു മാറ്റി. ഒരുപാട് ആഴ്ചകളും മാസങ്ങളും നീണ്ട ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹം ഒരു ദിവസം ഹംഗറിയിലെ അത്ലറ്റ്സുകൾ ഒളിമ്പിക്സിന് വേണ്ടി പരിശീലനം നടത്തുന്ന ഗ്രൗണ്ടിലേക്ക് അദ്ദേഹം മാസങ്ങൾക്ക് ശേഷം വരികയാണ്. അദ്ദേഹം ഇങ്ങനെ വരുന്നത് കണ്ടപ്പോൾ അത്ലറ്റ്സുകളെല്ലാം വലിയ ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. കൂട്ടത്തിൽ ഒരാൾ അദ്ദേഹത്തിനൊരു ചെയർ എടുത്തുകൊണ്ട് ഗ്രൗണ്ടിൻ്റെ ഒരു ഭാഗത്ത് വെച്ചു കൊടുത്തു. സർ, ഇവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞു. അദ്ദേഹം അവരെ നോക്കിക്കൊണ്ട് നിശ്ചയദാർഢ്യത്തോടുകൂടി അദ്ദേഹം പറഞ്ഞു, ഐ കെയിം ഹിയർ നോട്ട് ടു വാച്ച് യുവർ ട്രെയിനിങ് പ്രോഗ്രാം. ഗിവ് മീ ദ പിസ്റ്റൾ. ഫ്രം ടുഡേ ഓൺവേർഡ്സ് ഐ ആം സ്റ്റാർട്ടിങ് മൈ ട്രെയിനിങ് പ്രോഗ്രാം വിത്ത് മൈ ലെഫ്റ്റ് ഹാൻഡ്. ഞാൻ നിങ്ങളുടെ ട്രെയിനിങ് പ്രോഗ്രാം കാണാൻ വേണ്ടി വന്നതല്ല, നിങ്ങളുടെ പരിശീലനം കാണാൻ വേണ്ടി വന്നതല്ല. ഇന്നു മുതൽ ഞാൻ എൻ്റെ ഇടത് കൈകൊണ്ട് പരിശീലനം ആരംഭിക്കുകയാണ്. കരോളി തക്കാക്സ് തൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി ഒരു സ്വർണ്ണ മെഡൽ, ഒളിമ്പിക്സിൽ ഒരു സ്വർണ്ണ മെഡൽ, ഗോൾഡ് മെഡൽ എന്ന ലക്ഷ്യത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ഇടത് കൈകൊണ്ട് പരിശീലനം അന്നു മുതൽ ആരംഭിച്ചു. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, 1939 രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചു. 1940 ഒളിമ്പിക്സ് ക്യാൻസൽ ചെയ്തു. പക്ഷേ കരോളി തക്കാക്സ് തൻ്റെ പരിശീലനം തുടർന്നു കൊണ്ടേയിരുന്നു. പക്ഷേ നിർഭാഗ്യം പിന്നെയും അദ്ദേഹത്തെ പിന്തുടർന്നു. അന്ന് അടുത്ത ഒളിമ്പിക്സ്, 1944 ഒളിമ്പിക്സ്, അതും ക്യാൻസൽ ചെയ്തു. കരോളി തക്കാക്സ് തൻ്റെ പരിശീലനം തുടർന്നു കൊണ്ടേയിരുന്നു. അടുത്ത ഒളിമ്പിക്സിന് വേണ്ടി വൈകാതെ 1948 ലണ്ടൻ ഒളിമ്പിക്സിലും 1952 ഫിൻലൻഡിൽ വെച്ച് നടന്ന ഒളിമ്പിക്സിലും അദ്ദേഹം സ്വർണ്ണ മെഡൽ നേടുകയും പിന്നീട് ദേശീയ മത്സരങ്ങളിലെല്ലാം പങ്കെടുത്തുകൊണ്ട് വീണ്ടും ഒരുപാട് മെഡലുകളുമെല്ലാം അദ്ദേഹം നേടി. ഒരു ലക്ഷ്യത്തിന് വേണ്ടി കരോളി തക്കാക്സ് 1938 മുതൽ 1948 വരെ ക്ഷമിക്കാനും ആ ക്ഷമയോടുകൂടി തൻ്റെ പരിശീലനങ്ങളെല്ലാം തുടരാനും അദ്ദേഹത്തിൻ്റെ ആ നിശ്ചയദാർഢ്യമാണ് അദ്ദേഹത്തെ വിജയത്തിലേക്ക് എത്തിച്ചത്. നമ്മുടെ ലോകത്ത് ലോക്ക്ഡൗൺ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ലോക്ക്ഡൗൺ ഇങ്ങനെ നീണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ ലോക്ക്ഡൗൺ നീളുന്ന സമയത്ത് മനസ്സിൽ നിരാശയും ആദിയുമെല്ലാം കയറി നിരാശരാവാതെ പ്രതീക്ഷയോടുകൂടി നമുക്ക് കാത്തിരിക്കാം, ക്ഷമയോടുകൂടി നമുക്ക് കാത്തിരിക്കാം. ഒരു നല്ല നാളെ നമുക്കായി കടന്നു വരും. നമ്മുടെ ഭരണാധികാരികളും നമ്മുടെ ആരോഗ്യ ഉദ്യോഗസ്ഥന്മാരുമെല്ലാം അവരിൽ നമുക്ക് പ്രതീക്ഷ അർപ്പിക്കാം. അതേപോലെ എല്ലാറ്റിനുമുപരി ദൈവം തമ്പുരാനിൽ നിന്നുള്ള സഹായം നമ്മളിലേക്ക് വന്നെത്തുമെന്ന പ്രതീക്ഷയോടുകൂടി ക്ഷമയോടുകൂടി കാത്തിരിക്കുക. തീർച്ചയായും നമ്മൾ വിജയിക്കും. താങ്ക് യു.